ദിവസവും മുട്ടയുടെ വെള്ള കഴിക്കുന്നത് കൊണ്ട് നിരവധി ഗുണങ്ങളാണ് ഉള്ളത്. പോഷക ഘടകങ്ങളുടെ ഒരു കലവറയാണ് മുട്ട. വൈറ്റമിൻ എ, ബി, കാൽസ്യം, പ്രോട്ടീൻ, അയൺ തുടങ്ങിയ ഘടകങ്ങൾ മുട്ടയിൽ കാണപ്പെടുന്നു. മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒരുപോലെ ആരോഗ്യകരമാണ്. മുട്ടയിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഫാറ്റ് കുറയ്ക്കുന്നതിനും നല്ലതാണ്. കോഴിമുട്ട കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ ഇൻക്രീസ് ചെയ്യും. പക്ഷേ ഇങ്ങനെ ഇൻക്രീസ് ചെയ്യുന്ന കൊളസ്ട്രോൾ ഗുഡ് കൊളസ്ട്രോൾ ആയിരിക്കും. ശരിക്കും ചിലർ പറയും കോഴിമുട്ട പച്ചയായി കഴിക്കുന്നത് വളരെയധികം നല്ലതാണെന്ന്. ശരിക്കും ഇതൊരു തെറ്റായ ധാരണയാണ്. കോഴിമുട്ട പച്ചയായി കഴിച്ചതുകൊണ്ട് പ്രത്യേക ഗുണങ്ങളൊന്നുമില്ല. കോഴിമുട്ട പച്ചയായി കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ദോഷമാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഹാഫ് ബോയിൽഡ് കോഴിമുട്ടയാണ് നല്ലത്. വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾ കോഴിമുട്ട കഴിച്ചത് കൊണ്ട് കൊളസ്ട്രോൾ ഒരിക്കലും അയാളുടെ ബ്ലഡിൽ കലർന്ന് ബാഡ് കൊളസ്ട്രോളായി മാറില്ല. കോഴിമുട്ട ദിവസവും കഴിച്ചാൽ എന്ത് സംഭവിക്കും? അതായിരുന്നു എൻ്റെ ഇന്നത്തെ വിഷയം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി താഴെ രേഖപ്പെടുത്തണം.